This is the future. Evolution. This is the future. Evolution. സ്ട്രക്ചർ രക്ഷയില്ല കേട്ടോ അത്. അവിടെ റോബോട്ട് ഉണ്ട് അതിന്റെ അകത്ത്. അയ്യോ എനിക്കറിയത്തില്ല, നീ എങ്ങനെ കണ്ട്? പട്ടിക്കുട്ടിയെ പോലത്തെ റോബോട്ടാ? ആണാ? എടാ ഇതൊന്നും ഞാൻ കണ്ടില്ലല്ലോ, നീ എവിടെ നിന്ന് കണ്ട്? പത്തതുണ്ടോ ശോഭ? ഇത് നേരെ അതാ ശോഭയുടെ ഒരു ബിൽഡിംഗ് അത്. ഏരിയയാണ് കേട്ടോ, നല്ല ലൈവ് അടിപൊളി ഏരിയ. സമയം ഏകദേശം 4 മണി കഴിഞ്ഞു. ഈ ഒരു ടൈമിൽ വരുന്നതാണ് നല്ല ഭയങ്കര ചൂടുണ്ട്. അകത്ത് കയറിയാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, അകത്ത് കയറിയാൽ പിന്നെ സീനില്ല. ഓ നൈസ്. സ്ട്രക്ചറിൻ്റെ അകത്ത് ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നതും കറക്റ്റ് ഷേപ്പിലാണ്, ആ സെയിം ഡിസൈനിൽ. This is the future. Human error. Evolution. This is the future. അങ്ങേ അറ്റത്തോട്ട് ബോട്ടിൽ വെച്ചാണോ അത് മിക്സ് ചെയ്ത് കണ്ടോ? അത് പകുതി വെളിയിൽ പോകുന്നുണ്ടോ? ഇപ്പോൾ നമ്മൾ കാണുന്ന ഇതൊരു ഓട്ടോമാറ്റിക് പെർഫ്യൂം ഫില്ലിംഗ് മെഷീനാണ്. മ്യൂസിയം ഓഫ് ദ ഫ്യൂച്ചറിൻ്റെ ലോബിയിൽ തന്നെ ഒരു പ്ലേസ് ചെയ്തേക്കുന്ന ഒരു യൂണിറ്റാണിത്. അത് അവർ ഡിസ്പ്ലേക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നു. സോ ഒരു സൈഡിൽ നിന്ന് അവർ പെർഫ്യൂം ബോട്ടിൽ വെച്ച് കൊടുക്കുന്നു, കംപ്ലീറ്റ് ഓയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒപ്പിച്ച് ഓപ്പോസിറ്റ് സൈഡിൽ നമുക്കത് പെർഫ്യൂമായിട്ട് യൂസ് ചെയ്യാനായിട്ട് കിട്ടും. ഷാപ്പിട്ട് പക്ഷേ സ്റ്റിക്കർ ഒട്ടിച്ചില്ല, സ്റ്റിക്കർ ഒട്ടിക്കുന്ന സൈഡ് ചീത്തയായിരിക്കുക. ഇപ്പോൾ നമ്മൾ മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിൻ്റെ ലോബി ഏരിയയിലാണുള്ളത്. ഇന്ന് ടിക്കറ്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടില്ല, അപ്പോൾ അത് കാരണം ഇത് ലിമിറ്റഡ് ടിക്കറ്റ്സ് ആണെന്ന് തോന്നുന്നു. എറൗണ്ട് ഒരു 200 ദിർഹം അടുത്താണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. പക്ഷേ നമ്മളിന്ന് ചെക്ക് ചെയ്തപ്പോൾ ഇന്നത്തെ ടിക്കറ്റ്സ് കംപ്ലീറ്റ് സോൾഡ് ഔട്ടാണ്. അപ്പം നമുക്കിന്ന് എൻ്റർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് ഈ ലോബി ഏരിയയിലും ഇവിടെ തന്നെ നമുക്ക് കാണാൻ ഒരു 1 or 2 hours സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ലോബി ഏരിയയിലും ഇതിൻ്റെ ചുറ്റുപാടുമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഇന്ന് കണ്ടിട്ട് പോകാനുള്ള പരിപാടിയാണ്. നെക്സ്റ്റ് ടൈം നമ്മൾ ദുബായിൽ വരുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളും ഇതിൻ്റെ കൂടെ മ്യൂസിയം ഓഫ് ഫ്യൂച്ചറും കൂടെ കാണാം എന്നുള്ള പ്ലാനിലാണ് നമ്മളിപ്പോൾ ഇന്ന് ഇറങ്ങുന്നത് ഇവിടുന്ന്. This is the future. Evolution. This is the future. Evolution. ചൂട്ടാ അടുത്തല്ലടാ ചു
എന്നാ പോയിട്ട് വാ, ചെല്ല അതിലേക്ക്. നീ ചെല്ല്, സ്പീഡിൽ ചെല്ല്. This is the future. Human error. Evolution. This is the future. Evolution. തുരുമ്പിടിച്ചിരിക്കല്ലേ? സൗണ്ട് കേൾക്കൂ. ഇതെല്ലാം ഫോർഡാണ്, ഇതും ഫോർഡാണ്. ഫ്രണ്ട് ഫോർഡാണ്. അവിടെ അത് കൊള്ളാം. എങ്ങോട്ട് പോകണം? ഇങ്ങോട്ട് പോകണം. ഒരു ഇതുണ്ട്. ഒരാൾ അങ്ങോട്ട് വരാം. നമുക്ക് അങ്ങോട്ട് പോവാം. Be safe, keep distance, avoid groups. പൊട്ടിത്തെറിക്കരുത്. ചെറിയതല്ല, കുഴപ്പമില്ല. പ്രിറ്റി നൈസ് സൂപ്പർ മാർക്കറ്റ്. സമയം ഉച്ചയല്ല, വൈകുന്നേരം. ഒരു പെങ്കുച്ച് കയറ് കെട്ടി വെച്ചിട്ട് പിടിക്കാം. ഒരു ഐഡിയ പറഞ്ഞു. അതല്ല, അവിടെ അല്ല, അവിടെ അല്ല, ഇവിടെ. ഇതെന്താണ് ഇത്? സന്ധിവാദം വന്ന പോലെ. ഇത് വർഷങ്ങളായിട്ടുള്ള ലോക്കാണല്ലോടാ ഇത്. പഴയ ലോക്കൊക്കെ ഉണ്ടല്ലോടാ. അത് ഇതിന്റെ പേരിലെ ലോക്ക് ഏതാ? ഈ പാലം വളഞ്ഞ പോലെ അത് പൊളിയത്തില്ല. എന്നാ നീയോണ്ട പേരിലുണ്ടാ നോക്കി. മായ സർക്കിൾ. അല്ല, ഇതിന്റെയൊക്കെ അവസ്ഥ നോക്കി. ക്ലാസിക്കിലൊക്കെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കിടും. അല്ലാതെ ഇങ്ങനൊന്നും ആരും കൊണ്ട് ഇടത്തില്ല. അല്ല, ഒന്ന് പൊക്കി നോക്കിക്കോ. അല്ല, ഇത് പൊക്കി നോക്കിക്കോ. പൊക്കി നല്ല വെയിറ്റ്. ഊരെടുക്കും നമ്മള്. ഇത് നമുക്ക് കൊണ്ടുപോകാറുന്ന ഡൗരി. പേര് മാറ്റി. അല്ല, അതാണ് പട്ടിയുടെ നല്ല നല്ല ബുദ്ധി. പ്രതീക്ഷേ ജസ്റ്റ് മിസ്. പ്രതീക്ഷ ഭാഗ്യവാൻ. എല്ലാം നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലോ എല്ലാം.